ദൈവത്തിന് സ്തുതി. ലൂക്കായുടെ സുവിശേഷം അദ്ദേഹം 17:10 കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ഭക്തന്മാരാണ്, ചെയ്യേണ്ടത് ചെയ്തേ ഉള്ളൂ എന്ന് നിങ്ങൾ പറയുക എന്ന് ഈശോ പറഞ്ഞത് വചനത്തിനോടുള്ളത്. അതായത് നമ്മോട് ദൈവം ചെയ്യാനായി ഏൽപ്പിച്ച കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള കൃപയും അതിനുള്ള കഴിവുകളും എല്ലാം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ധൈര്യമായിട്ട് അതെല്ലാം അങ്ങ് ചെയ്ത് പോവുക. എന്നിട്ട് അവസാനം തിരിഞ്ഞു നിന്നിട്ടോ, ഞാൻ ഇത്രയേറെ ചെയ്തല്ലോ എന്നൊന്ന് ഓർത്ത് നമുക്ക് അഹങ്കരിക്കാനോ അതിൽ നമുക്ക് മറ്റൊരു താരതമ്യപ്പെടുത്താനോ ഒന്നുമില്ല. കാരണം ദൈവം നമ്മെ ഏൽപ്പിച്ച കാര്യം ദൈവം തന്ന കൃപയെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളതൊന്ന് ചെയ്തെന്നേ ഉള്ളൂ. നമ്മൾ ആ ഒരു കൃതജ്ഞതയോടെ ദൈവം തന്ന കൃപയോട് നമ്മൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ പ്രത്യുദ്ധരിച്ചതാണ്. ദൈവം ഇത് ചെയ്യാൻ എനിക്ക് അവസരം തന്നതിന് ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞ എന്ന മനോഭാവം നമുക്ക് വരുമ്പോൾ ഇത് ഞാൻ ചെയ്യാൻ കടപ്പെട്ടതേ ചെയ്തുള്ളൂ എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വരും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആ കടപ്പെട്ട കാര്യങ്ങൾ തന്നെ ചെയ്യാൻ നമുക്ക് സാധിക്കാറില്ല, അതിനേക്കാൾ എത്രയോ കുറച്ചാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണേലും കുറച്ചൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ സംഭവിച്ചാൽ പോലും നമുക്ക് ആർക്കും അഹങ്കരിക്കാനോ ഏതാണ്ടെല്ലാം ചെയ്തല്ലോ എന്ന് സന്തോഷിച്ച് പാറ്റ് മനസ്സിലാക്കി പറയില്ല. നമ്മളെ തന്നെ അനുമോദിക്കാനോ ഒന്നും അതിനകത്തില്ല. ദൈവമേ എന്നാലും ചെയ്യേണ്ടതൊക്കെ ചെയ്യുമ്പോഴും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഇനി എല്ലാം ചെയ്യാൻ പറ്റിയെങ്കിൽ ദൈവമേ സ്തുതി. കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തു, അത്രയും ചെയ്യാനുള്ള കൃപ തന്നെ അങ്ങേക്ക് നന്ദി. അത്രയും ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഇതിന് പ്രത്യേകിച്ച് ഒന്നും മറ്റുള്ളവരിൽ നിന്ന് നന്ദി കിട്ടാനോ അവരതിനെ പോഴ്ത്തി പറയാനോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഞാൻ ചിലപ്പോൾ ഓർക്കാറുണ്ട്, ചിലരൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ പറയും ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരു നന്ദിയില്ല, ഒരു ബാക്കില്ല എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ ഓർക്കുന്നത് എന്താണെന്നറിയാവോ, അതായത് ഈശോ പറഞ്ഞത് വലത്തുകൈ ചെയ്ത് എടുത്തുകൈ അറിയരുത്. അതായത് മനുഷ്യരുടെ പ്രീതിയും അവരുടെ അനുമാത്രങ്ങളും നമ്മൾ കിട്ടിക്കഴിയുമ്പോഴേക്ക് തീർന്നു, സ്വർഗത്തിലൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അതിനുള്ള നന്ദിയും അനുമോദനങ്ങളും അതായത് സമ്മാനവും പ്രതിഫലവും ഒന്നും കിട്ടിയില്ലെങ്കിൽ അത് തന്നെ നമ്മൾ ചെയ്ത കാര്യം സ്വർഗത്തിൽ എത്തിയെന്നുള്ളതിൻ്റെ വലിയൊരു അംഗീകാരമാണ് അതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാനായെങ്കിൽ നമ്മുടെ അനുഗ്രഹം ചെയ്തു കഴിഞ്ഞ ശേഷം ആരും അത് മനസ്സിലാക്കി റെക്കഗ്നൈസ് ചെയ്തിട്ട് നന്നായി നിന്നും പലപ്പോഴും പറയുന്നില്ലെങ്കിൽ ദൈവമേ സ്തുതി. കാരണം ഇവിടെ കൊണ്ട് നമ്മുടെ പ്രതിഫലം തീർന്നു പോവില്ല, സ്വർഗത്തിൽ എത്തിയിട്ടുണ്ട്, ദൈവം അവിടെ വരവ് വെച്ചു എന്നുള്ളതിൻ്റെ അടയാളമാണ് എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ നമ്മുടെ ജീവിതം വളരെ സന്തോഷകരമാകുമല്ലോ. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ദൈവം തരുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിച്ച് ചെയ്തിട്ട് കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്ത ശേഷം പ്രയോജനമുണ്ടാകുന്ന വൃത്തിന്മാരാകുന്നു. ചെയ്യേണ്ടത് ഞാൻ ചെയ്തിട്ടേ ഉള്ളൂ എന്ന് പറയാനുള്ള കൃപയും അതിന് മാത്രമുള്ള ആ ലാളിത്യവും ദൈവത്തിലുള്ള ആശ്രയവും മനുഷ്യരോടുള്ള സ്നേഹവും ഒക്കെ നമുക്കുണ്ടാകട്ടെ.